ഹായ് വ്യൂവേഴ്സ്, നീഡിൽ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പ്രഷർ ഫുട്ടിനെ എങ്ങനെ റിമൂവ് ചെയ്യുക എന്നതാണ്. എന്നിട്ട് മറ്റേ സിബ്ബർ ഫുട്ട്, ബട്ടൺ ഹോൾ ഫുട്ട്, അതൊക്കെ എങ്ങനെ നമുക്ക് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിന് രണ്ട് രീതിയുണ്ട്, അതിലേത് രീതി വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ കാണുന്ന ഈ പ്രഷർ ഫുട്ട് ഷാങ്കിൽ ഒരു സ്ക്രൂ ഉണ്ടായിരിക്കും. അത് ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മൾ ലൂസാക്കി കൊടുക്കുകയാണ്. നമ്മുടെ ഈ ആക്സസറീസ് ബോക്സിൽ ഈ സ്ക്രൂ ഡ്രൈവറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ക്രൂ ഡ്രൈവർ. അപ്പോൾ നമ്മളിത് ഒന്ന് ലൂസാക്കി ഇങ്ങനെ കൊടുത്തിട്ട് ഈ പ്രഷർ ഫുട്ട് ഷാങ്ക് എടുത്ത്, അതിൻ്റെ കൂടെ തന്നെ പ്രഷർ ഫുട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഇത് എടുത്തതിന് ശേഷം ഈ പ്രഷർ ഫുട്ടിനെ നമുക്കൊന്ന് മെല്ലെ വലിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഇതാ ഒരു ചെറിയ കമ്പി കാണുന്നുണ്ടോ, ഈ പ്രഷർ ഫുട്ട് ഷാങ്കിൽ നമുക്കൊരു ചെറിയ ദോരവും കാണാം. ആ പ്രഷർ ഫുട്ടിൻ്റെ ആ കമ്പി ഇതാ ഇത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് ബട്ടൺ ഹോൾ ഫുട്ട്, സിബ്ബർ ഫുട്ട് തുടങ്ങിയവയാണ്. ഇതിങ്ങനത്തെ മൂന്നെണ്ണം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇതിനൊക്കെ ഉണ്ട് ഒരു ചെറിയ കമ്പികൾ, ഇതാ ഇവിടെ ചെറിയ ചെറിയ കമ്പി നമുക്ക് കാണാം. ഇത് നമ്മൾ ഈ പ്രഷർ ഫുട്ട് ഷാങ്കിലേക്ക് അതിൻ്റെ ഈ ദോരത്തിലേക്ക് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഒന്നിനെ മാറ്റി മറ്റതിനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതാ, എന്നിട്ട് ഇത് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും പ്രഷർ ഫുട്ട് ലിഫ്റ്റർ ഉയർത്തണം കേട്ടോ. അതുപോലെ തന്നെ ഇത് അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് ശ്രദ്ധിച്ചിട്ട് വേണം സ്ക്രൂ ചെയ്യാൻ, മുറുക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിത് ആ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് മുറുക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്, ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് പ്രഷർ ഫുട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കാം. അതല്ലെങ്കിൽ ഇതാ രണ്ടാമത്തെ മെത്തേഡ്, ഇതാ ഇതുപോലെയാണ്. ഈ പ്രഷർ ഫുട്ട് ഷാങ്ക് എടുക്കാതെ തന്നെ നമുക്കൊന്ന് സ്ട്രോങ് കുറച്ചൊന്ന് ബലം എടുത്തിട്ട് ഈ ഒരു കമ്പിയിൽ നിന്ന് ഇതൊന്ന് വലിച്ചെടുക്കാണ് വേണ്ടത്. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. എന്നിട്ട് നമുക്ക് പ്രഷർ ഫുട്ട് അതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതെന്തിനാണ് കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും ചിലർക്ക്, കിട്ടാതെ വരാച്ചെങ്കിൽ നമുക്ക് ഈ സ്ക്രൂ വെച്ച് ലൂസാക്കിയാൽ മതി. അതുകൊണ്ടാണ് ഈ രണ്ട് മെത്തേഡും കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.